ഹായ് ഡിയർ ഫാമിലി, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പം ഞാൻ 2-3 ദിവസമായിട്ട് ഇടുന്ന വീഡിയോസിനൊക്കെ നല്ല സപ്പോർട്ട് നിങ്ങൾ തരുന്നുണ്ട്. അതിന് ഭയങ്കര നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്ന് നിങ്ങൾ ഈ സപ്പോർട്ട് തരുമെന്ന പ്രതീക്ഷയോടുകൂടി അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇട്ടിരിക്കുന്ന വള കണ്ടോ? കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത ആ ഒരു വീഡിയോയുടെ അകത്തുണ്ടായിരുന്ന വള കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഇപ്പോൾ കണ്ടപ്പം ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഒരു പ്രോഡക്റ്റാണ്. അതായത് ഞാൻ ഓണമൊക്കെ ആയ സമയത്ത് മേടിച്ചതാണ്. അപ്പോൾ ഇത്രയും നാളായിട്ട് ഞാനത് ഉപയോഗിക്കുന്നുണ്ട്. നല്ല പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത്ര നാളായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് നിങ്ങൾക്ക് അതിനെപ്പറ്റി പറഞ്ഞു തരാവുന്ന ഒരു ബ്ലെൻഡറാണ് കേട്ടോ. ഞാനിത് ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ബ്ലെൻഡർ അതായത് സ്മൂത്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബ്ലെൻഡർ വാങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് കുറേ യൂട്യൂബ് ചാനലിലും മറ്റിടത്തുമെല്ലാം ഞാൻ കുറേ സ്ഥലത്ത് ഞാൻ പോയി നോക്കി ഒരു നല്ലൊരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂവിന് വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് അങ്ങോട്ടൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങാനിരുന്ന സാധനം ഞാൻ പോയി കടയിൽ പോയി വാങ്ങുമായിരുന്നു. അങ്ങനെ മേടിച്ചപ്പോഴും എനിക്കൊരു സമാധാനമില്ല. കാരണം ഒരു റിവ്യൂ കിട്ടുമ്പോൾ നമുക്കൊരു ധൈര്യമാണല്ലോ, മീൻസ് കൊള്ളാമായിരിക്കുമല്ലോ ഓൺലൈനിൽ നിന്നാണെങ്കിലും മേടിക്കാൻ. അപ്പം ഞാനായിട്ട് പോയി മേടിച്ച് കൊണ്ടുവന്ന് ഞാൻ യൂസ് ചെയ്തിട്ട് ഞാൻ പറയുന്ന റിവ്യൂ ആണ്. അപ്പം നിങ്ങൾക്ക് പലർക്കും ചിലപ്പോൾ വാങ്ങണമെന്നുണ്ടാവും. അങ്ങനെയുള്ളവർ ഇത് കണ്ടിട്ട് നിങ്ങൾ എന്താ വെച്ചാൽ തീരുമാനിച്ചോളൂ കേട്ടോ. അപ്പം ഞാൻ വീഡിയോയിലേക്ക് പോകാം. ശരിക്കും ഇത് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഐബൽ എന്ന് പറയുന്ന നമ്മളുടെ ഒരു ബ്രാൻഡിൻ്റെതാണിത്. ഇതിന് കുറേ ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലെന്ന് പറയുമ്പോൾ പ്ലസ് ബട്ടൺ ഉണ്ട്. അതായത് നമ്മൾ 2 ബട്ടൺ ഇതിൻ്റെ കൂടെ ഓൾറെഡി ഉണ്ട്. അത് പോരാഞ്ഞിട്ട് അതിന് ഒരു പ്ലസ് ബട്ടൺ, അതായത് 1-2 സ്പീഡ് കഴിഞ്ഞാൽ തിരിച്ച് ഓപ്പോസിറ്റിലേക്ക് നമുക്ക് തിരിക്കാൻ പറ്റുന്ന ഒരു ബട്ടണാണ് അതിന് പ്ലസ് ബട്ടൺ എന്ന് പറയുന്നത്. 2 സ്പീഡ്സ് ഉണ്ട്. ബാറ്ററി എന്ന് പറയുന്നത് 600 വോൾട്ടാണ് അതിൻ്റെ ബാറ്ററിയുടെ പവർ വരുന്നത്. പിന്നെ 24,000 ആണ് RMP, അതായത് റൊട്ടേഷൻ പെർ മിനിറ്റ്. അത് വരുന്നത് 24,000 ആണ്. അത്യാവശ്യം പവറുള്ള സാധനമാണ്. പിന്നുള്ളത് പ്യുവർ കോപ്പർ മോട്ടറാണ് കേട്ടോ ഇതിൻ്റെ അകത്ത്. അതായത് നമ്മുടെ മോട്ടർ എന്ന് പറയുന്നത് പ്യുവർ കോപ്പറാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യും എന്നാണ് അവർ പറയുന്നത്. പിന്നുള്ളത് BPA ഫ്രീ ജാറാണ്. ജാറ് വരുന്നത് പ്ലാസ്റ്റിക്കാണ്, പക്ഷേ അത് BPA ഫ്രീ ആണെന്നാണ് പറയുന്നത് അവർ. ഇനി 2 സ്പീഡ്സ്, ഞാൻ നേരത്തെ പറഞ്ഞുള്ള 2 സ്പീഡുണ്ട്, 1-2 സ്പീഡുണ്ട്. അതുപോലെ തന്നെ ഒരു പ്ലസ്സും ഉണ്ട്. അതായത് 1ഉം 2 നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് ഒരു ഓപ്പോസിറ്റ് സൈഡിലോട്ട് നമുക്കൊരു പ്ലസ് മോഡ് കൂടിയുണ്ട്. ഇതിന് 3 ജാറാണ് വരുന്നത്. 1, 2, 3 3 ജാറാണ്. 3 സൈസിലുള്ള 3 ജാറാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ പേര് ന്യൂട്രി ബ്ലെൻഡർ ന്യൂട്രിമാക്സ് 300X എന്നാണ് ഇതിൻ്റെ പേര്. അത്യാവശ്യം നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു ബ്ലെൻഡറായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി യൂസ് ചെയ്തിട്ട്. കാരണം അത്യാവശ്യം കട്ടിയുള്ള സാധനങ്ങളൊക്കെ ഇതിൽ തന്നെ അവർ പറയുന്നുണ്ട്. സീഡ്സും നട്ട്സും ഒക്കെ അവരിത് ചെയ്യുന്നതിന് കുഴപ്പമില്ല. അതായത് നല്ല സ്മൂത്തായിട്ട് തന്നെ സീഡ്സും നട്ട്സും എല്ലാം അവർ ബ്ലെൻഡ് ചെയ്ത് തരും. അപ്പോൾ അത് ഒരു നല്ലൊരു എഫക്റ്റായിട്ടാണ് തന്നെ. ഇനി നമുക്ക് അതിൻ്റെ പ്രോഡക്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഞാൻ ഓഫറിലാണ് വാങ്ങിയത്. ഓഫറിൽ വാങ്ങിയെന്ന് പറയുമ്പം എബോ ഒരു 50% മേളിൽ, അതായത് 5,000 ആണ് ഇതിന്. എനിക്കൊരു 2,000 താഴെയാണ് കിട്ടിയിരിക്കുന്നത്. എനിക്കൊന്ന് ഇപ്പോഴും ഒരു 57% ഓഫറൊക്കെ ഫ്ലിപ്കാർട്ടിലൊക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പം ഞാൻ പ്രോഡക്റ്റ് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ സംഭവം. ഇതിലെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞതുപോലെ 2 സ്പീഡ്, 1ഉം 2ഉം ഉണ്ട്. പിന്നെ 0യിൽ വന്നിട്ട് നമുക്ക് പ്ലസ് മോഡും കൂടെ ഉണ്ട്. അതായത് നമുക്ക് 1, 2 വെച്ചിട്ട് പിന്നെ നമുക്ക് തിരിച്ച് 0യിൽ വന്നിട്ട് ഒരു പ്ലസ് മോഡും കൂടി ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ ഒന്നുകൂടെ റൊട്ടേറ്റ് ചെയ്യും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു സ്പീഡിൻ്റെ കാര്യം. ഇതിൻ്റെ ബോഡി കണ്ടോ, ഇതൊക്കെ വളരെ നീറ്റായിട്ട്, അതായത് ഇപ്പോൾ ഞാൻ ഇത്രയും നാൾ യൂസ് ചെയ്തെന്ന് പറഞ്ഞാൽ വളരെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരാളാണ്. ജ്യൂസൊക്കെ സ്ഥിരം അടിക്കുന്ന ബ്ലെൻഡർ എന്നാൽ ഞാൻ സ്മൂത്തിയൊക്കെ അടിക്കുന്ന ആളാണ്. പക്ഷേ എന്നിട്ടും അത് നമ്മളൊന്ന് നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചാൽ നല്ല വൃത്തിയായിട്ടിരിക്കും കേട്ടോ. ഇത് വളരെ നല്ല ഒരു പ്രോഡക്റ്റാണ്. ഊരിയതിന് ശേഷം ഇത് ക്ലീൻ ചെയ്യണം എന്നൊക്കെയാണ് ഇവർ എഴുതിയിരിക്കുന്നത്. വാട്ടർ ഇതിൻ്റെ അകത്ത് വീഴരുത് എന്നുള്ളൊരു കാര്യം കൂടി അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതൊരു നല്ലൊരു കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട് ഇതിൻ്റെ അകം നമുക്ക് യൂസ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, ഭയങ്കര വെയിറ്റ് അല്ല, എന്നാലും ഒരു അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ജാറിലേക്ക് പോകാം. ഇതിന് ശരിക്കും വരുന്നത് ഇങ്ങനെ 3 ജാറുകളാണ് ഇതിന് വരുന്നത്. ഈ 3 ജാറുകളെന്ന് പറയുമ്പം
ഇത് ഏറ്റവും ചെറുതാണിത്, അതിനേലും വലുതാണിത്, അതിനേലും വലുതാണിത്. അങ്ങനെ ജാർ 3 എണ്ണമാണുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെ വെക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ കൂടെ ഒരു ഇതുണ്ടോ, ഇതാണ് ഇതിലേക്ക് നമ്മൾ ഇൻസർട്ട് ചെയ്യുന്നത്. ഇത് ഇൻസർട്ട് ചെയ്യുമ്പം ഇതിൻ്റെ അകത്ത് രണ്ട് പോയിൻറ്റ്സ് കാണാം. അപ്പോൾ ഇത് ഒരു കട്ടുണ്ട്. ആ 3 കട്ടിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്ത് കൊടുത്താൽ അത് ഫിക്സായി. നമുക്ക് അത് റിമൂവ് ചെയ്യാനും ജസ്റ്റ് ആൻറ്റി ക്ലോക്ക് വൈസിൽ നമ്മളൊന്ന് റൊട്ടേറ്റ് ചെയ്ത് നമുക്കെടുക്കാം. ഇതെന്ന് പറയുമ്പം ഇനി ബ്ലേഡിൻ്റെ കാര്യം പറയാനാണെങ്കിൽ 2 ബ്ലേഡാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതൊരെണ്ണം 4 എണ്ണം ഉള്ളൊരു ബ്ലേഡും പിന്നെ ഇതൊരെണ്ണം 2 എണ്ണം ഉള്ളൊരു ബ്ലേഡുമാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ പറഞ്ഞ പോലെ നമുക്ക് നട്ട്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാം ഇത്. പിന്നെ ഇതിനൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാർ കണ്ടോ, നമുക്ക് ഇതൊരു ഗ്ലാസ് ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഈ ഒരു ഇത് ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കിത് വെച്ചിട്ട് ക്ലോസ് ചെയ്തിട്ട് നമുക്കിതൊരു ഗ്ലാസ് ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ ഇത് നമ്മൾ ബ്ലെൻഡ് ചെയ്യാൻ നേരം നമ്മളിതിപ്പോൾ കണക്ട് ചെയ്തിട്ട് നമ്മൾ ഇതിൽ വെച്ച് കൊടുക്കുന്നു, ടേൺ ചെയ്ത് കൊടുക്കുന്നു. നമ്മൾ ആ കണക്ഷൻ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോൾ നമുക്ക് ക്യാരി ചെയ്തുകൊണ്ട് പോകണം, എങ്ങോട്ടെങ്കിലും പോകാൻ നിൽക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്കത് ക്യാരി ചെയ്തുകൊണ്ട് പോകണമെങ്കിൽ നമുക്കതെടുത്തിട്ട് ഒന്നുകിൽ നമുക്ക് ഇത് വെച്ചിട്ട് അടച്ച് ക്യാരി ചെയ്തുകൊണ്ട് പോകാം, അല്ലെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ ഇത് അടച്ചു വെച്ച് സൂക്ഷിക്കാം. എന്തെങ്കിലുമൊക്കെ ജ്യൂസ് അങ്ങനെ അടിച്ചു അപ്പോൾ അതിൻ്റെ എക്സ്ട്രാ ഉണ്ടെങ്കിൽ നമുക്കിത് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതല്ല എങ്കിൽ നമുക്കിത് ക്യാരി ചെയ്തുകൊണ്ട് പോകണമെങ്കിൽ ഞാൻ മറ്റേ ജാറിൽ കാണിച്ചിട്ട് ഇത് കണ്ടോ, ഇതുപോലെ നമുക്കൊരു ഇപ്പം നമ്മൾ പുറത്തോട്ട് പോകുമ്പോഴത്തേക്ക് ജ്യൂസ് അടിച്ചിട്ട് നമുക്ക് ഫ്രഷായിട്ട് ഇതിൽ തന്നെ വെച്ചിട്ട് പോകാം. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ഹോളുണ്ട്, നമുക്കത് ഇതിൽ കൂടി കുടിക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് ക്യാരി ചെയ്തുകൊണ്ട് പോകാൻ നല്ലതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ വിശേഷം. അപ്പോൾ മെയിൻ ഇതുണ്ട്, പിന്നുള്ളത് 1, 2 and 3 ജാർസ്, 3 ജാറുണ്ട്, പിന്നെ 2 അടപ്പുണ്ട്. ഈ രണ്ടും നമുക്ക് 3 എണ്ണത്തിന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ 2 ബ്ലെൻഡേഴ്സിൻ്റെ ഭാഗത്ത് 2 ബ്ലേഡാണുള്ളത്, 2 ബ്ലേഡ്, 4 എണ്ണമുള്ളൂ, 2 എണ്ണമുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ഏതിന് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇത് നമുക്ക് വെച്ചിട്ട് ഇത് വെച്ചിട്ട് ഇപ്പോൾ ഇത് ആർക്കെങ്കിലും സെർവ് ചെയ്യണമെങ്കിൽ ഇതിപ്പോൾ നല്ലൊരു ഗ്ലാസ് പോലെ നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ വിശേഷം. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പ്രോഡക്റ്റ് ആട്ടോ. ഞാനിപ്പോൾ ഏതാണ്ടൊരു ഓണം എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു 1.5 മാസത്തിന് മുകളിലായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. വളരെ നല്ലൊരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വളരെ നല്ലൊരു പ്രോഡക്റ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ യൂട്യൂബ് ചാനലിൽ നമ്മൾ എന്ത് സാധനം ഇടുമ്പോഴും നമ്മൾ അത് നോക്കി മേടിച്ച് ഉപയോഗിച്ചതിന് ശേഷം മാത്രമേ ഞാൻ ഇടത്തുള്ളൂ. അങ്ങനെ റിവ്യൂ ഇടുന്ന സാധനങ്ങളായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഓൺലൈൻ പർച്ചേസ് ആണെങ്കിൽ ഓൺലൈനിൽ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ കരുനാഗപ്പള്ളി തന്നെയുള്ള പോച്ചിയിൽ എന്ന് പറഞ്ഞൊരു കടയിലാണ് ഇത് വാങ്ങിയത്. ഓണത്തിന് ഇത്രയും ഓഫർ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്ക് പോച്ചിയിലുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഓൺലൈനിലൊക്കെ ഓഫറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യണമെങ്കിൽ ഇതിൻ്റെ പേര് ഞാൻ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങുക. അപ്പോൾ ഇനി അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.